Kaputi capa kota alu bisisha mona kawi Tana podore yawe satu baise mona kawi Tarina ninao Tarina ninao ഹലോ ഗൈസ്, ഫുട്ബോൾ മീഡിയ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ISLും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് ഒഡീഷ FCയുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റാണ്. ഒഡീഷ FC ലിറിഡോൺ കരാസ്നിക്കി എന്ന മലേഷ്യൻ താരത്തിനെ ഇപ്പോൾ സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. താരത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ മലേഷ്യൻ താരമാണ്, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടാണ് കളിക്കുന്നത്. വെറും 29 വയസ്സ് മാത്രമാണ് താരത്തിൻ്റെ പ്രായം വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. നമുക്ക് അടുത്തൊരു അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്തൊരു അപ്ഡേറ്റ് സന്ദേശ് സിംഗിനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റാണ്. സന്ദേശ് സിംഗൻ ഇപ്പോൾ HNK ഷിബിനിക് എന്ന് പറയുന്ന ക്രൊയേഷ്യൻ ക്ലബ്ബിൽ ചേർന്നിരിക്കുകയാണ്. ഇത് ക്ലബ്ബ് തന്നെയാണ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. 2022 വരെയുള്ള കോൺട്രാക്റ്റിലാണ് താരം ഒപ്പുവെച്ചത്. ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനും ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും ക്ലബിനായി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് അടുത്തൊരു അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്തൊരു അപ്ഡേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കേരള യുണൈറ്റഡുമായി 2 സൗഹൃദ മത്സരങ്ങൾ കളിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളൊക്കെ വന്നതാണ്. എന്നാൽ ഇതിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. കേരള യുണൈറ്റഡുമായി 20-ാം തീയതിയും 27-ാം തീയതിയുമാണ് ബ്ലാസ്റ്റേഴ്സിന് സൗഹൃദ മത്സരങ്ങൾ കളിക്കാനുള്ളത്. കൂടാതെ ജമ്മു ആൻഡ് കാശ്മീർ സ്പോർട്സ് കൗൺസിൽ എന്ന ക്ലബ്ബുമായി ബ്ലാസ്റ്റേഴ്സ് സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ഇത് 3-ാം തീയതിയാണ് മത്സരം. സെപ്റ്റംബർ 3-നാണ് മത്സരം നടക്കുക. ഈ 3 മത്സരങ്ങളും 4 മണിക്കായിരിക്കും, വൈകിട്ട് 4 മണിക്കായിരിക്കും നടക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിൽ ലൈവ് ഉണ്ടാകുന്നതായിരിക്കും. എന്തായാലും മാക്സിമം എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരങ്ങളൊക്കെ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് അടുത്തൊരു അപ്ഡേറ്റിലേക്ക് കിടക്കാം. അടുത്തൊരു അപ്ഡേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് തന്നെയാണ്. ഇത് വെറും ഒരു റൂമറാണ്. അതുപോലെ തന്നെ നിങ്ങൾ കണക്കാക്കുക. കരീം എൽഹാനി എന്ന് പറയുന്ന ഫ്രഞ്ച് താരത്തെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് രംഗത്തുണ്ടെന്നാണ് റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ വരുന്നത്. താരത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഫ്രഞ്ച് താരമാണ്. DMF ആയിട്ടാണ് താരം കളിക്കുന്നത്. 33 വയസ്സാണ് താരത്തിൻ്റെ പ്രായം വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ടുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും എത്താം. അതുവരെ ഗുഡ് ബൈ.